ഹലോ ഓൾ. സോ നീറ്റിന്റെ റിസൾട്ട് എല്ലാവരും വന്ന് എല്ലാവരും തന്നെ മെഡിക്കൽ കോളേജുകളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേയധികം ആളുകൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ കാത്തിരിക്കുന്നു, കുറച്ച് ആളുകൾ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ കാത്തിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഡൗട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ നിയാസ്ക നീറ്റിന് ശേഷം ഇനി എന്ത് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനടിയിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങളാണ് വരുന്നത്, ഞങ്ങൾ ഏത് തരത്തിലാണ് കോളേജ് സെലക്ട് ചെയ്യേണ്ടത്, കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നൊക്കെ വെച്ചിട്ട്. സോ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ സീരീസ് ആയിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ ക്വസ്റ്റ്യൻസ് ഓരോ വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാന്നുള്ള നിലയിൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. സോ അതിൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ചോദ്യങ്ങളിൽ ഒന്ന് നമുക്ക് ടോപ്പേഴ്സിനെ വെച്ചിട്ട് തന്നെ തുടങ്ങാം അല്ലേ. സോ ഫസ്റ്റത്തെ ടോപ്പേഴ്സ് തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, നീറ്റ് കഴിഞ്ഞു റാങ്ക് ഒക്കെ ഉണ്ട്, ഇനി കേരളത്തിലാണോ എയിംസിലാണോ പഠിക്കേണ്ടത്? അതല്ലെങ്കിൽ എയിംസ് എന്ന് പറയുമ്പോൾ ഒരുപാട് എയിംസ് ഉണ്ട്, ഡൽഹി എയിംസ് മാത്രമല്ല ഒരുപാട് എയിംസ് ഉണ്ട്, പെരിഫറൽ എയിംസ് ഉണ്ട്, ഡൽഹി എയിംസ് ഉണ്ട്. അപ്പോൾ ആ എയിംസിൽ സെലക്ട് ചെയ്യണോ അതോ കേരളത്തിലെ ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ തന്നെ പഠിച്ചാൽ മതിയോ എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ട് നമുക്ക് കിട്ടിയൊരു ക്വസ്റ്റ്യൻ. ഇപ്പോൾ എന്തായാലും തുടങ്ങുന്ന സമയത്ത് എല്ലാവർക്കും വേണ്ടി ഇവൻ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡ് ലൈൻസ് വരെ തരാം. പക്ഷേ തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും മേലെയും തന്നെ തുടങ്ങിയിട്ട് നല്ലൊരു ക്വസ്റ്റ്യനിൽ വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചത്. സോ എയിംസിൽ പഠിക്കുക അല്ലെങ്കിൽ കേരളത്തിൽ പഠിക്കുക, അത് തമ്മിൽ എന്തെങ്കിലും ബേസിക്കലി ഡിഫറൻസ് ഉണ്ടോ ആക്ച്വലി? അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് ആദ്യം 5 വർഷത്തെ മെഡിക്കൽ ലൈഫ് എങ്ങനെയായിരിക്കണം, അതായത് മെഡിക്കൽ കോളേജിൽ 5 വർഷം നമ്മൾ എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് പഠിക്കുന്നത് എന്നുള്ള ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സെൽഫായിട്ട് തന്നെ ഇതിന് ആൻസർ ചെയ്യാൻ പറ്റും. സോ ബേസിക്കലി എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ പഠനം മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നുണ്ട്, പഠിക്കുന്ന കാര്യത്തിനോടൊപ്പം തന്നെ പഠിത്തമല്ലാത്തൊരു പാർട്ടുണ്ടല്ലോ, ജീവിതം അങ്ങനെ ഉണ്ട്, നമ്മൾ 5 വർഷം ജീവിക്കുക കൂടി ചെയ്യേണ്ട സ്ഥലമാണ്. സോ പഠനവും ജീവിതവും ടോട്ടലി എങ്ങനെയായിരിക്കും ഉണ്ടാവുക, അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്കൊരു ബെറ്റർ പ്ലേസ് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ബിക്കോസ് ഇതൊരു 5 ഇയേഴ്സ് ഉണ്ട്, ജസ്റ്റ് 1 or 2 വർഷം എന്നുള്ളൊരു പഠനം മാത്രമല്ല, ഒരു ലൈഫിൻ്റെ എന്താ പറയുക ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. 10% അല്ലെങ്കിൽ 10% പറഞ്ഞാൽ പോരാ, നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യങ് ആയിട്ട് നിൽക്കുമ്പോഴുള്ള 5 ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗോൾഡൻ ഏജസ് എന്ന് പറഞ്ഞാൽ, ഗോൾഡൻ ഏജസിൽ 5 ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൻ്റെ 20% വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് പഠനം മാത്രമല്ല ലൈഫ് കൂടെ ആണ്. അപ്പോൾ അത് എങ്ങനെയാണ് അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ബേസിക്കലി പഠിക്കുന്നതിനെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് അറിയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, പഠിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഇയറിൽ പ്രീ ക്ലിനിക്കൽസ് ആണ് നമ്മൾ അങ്ങനെ വിളിക്കുക, ക്ലിനിക്കിൽ എത്തുന്നതിന് മുന്നേയുള്ള കാര്യങ്ങൾ, രോഗികളെ ഒന്നും നമ്മളധികം നേരിട്ട് കാണുന്നുണ്ടാവില്ല. പക്ഷേ തിയറി പോർഷൻസ് ആണ്, അതിപ്പോൾ എവിടെ പഠിച്ചാലും ഡിഫറൻസ്. നമ്മൾ +2 പഠിക്കുന്ന പോലെ തന്നെയാണ്, സ്കൂളിൽ പോയി ക്ലാസ് എടുക്കുന്ന പോലെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരിക്കും, 3 സബ്ജക്ട് ഉണ്ടായിരിക്കും, ടെക്സ്റ്റ് ബുക്ക് പഠിക്കും, അതിന് എന്താ പ്രാക്ടിക്കൽ ഉണ്ടായിരിക്കും, ലാബിൽ ചെന്നിട്ടുള്ള പ്രാക്ടിക്കൽസ് ഉണ്ടായിരിക്കും, തിയറി ക്ലാസ് ഉണ്ടാവും, ആഫ്റ്റർനൂൺ തിയറി ക്ലാസ്, ബിഫോർ നൂൺ തിയറി ക്ലാസ്, പ്രാക്ടിക്കൽസ്. അതിന് ലാംഗ്വേജിന് വലിയ മാറ്റം ഒന്നുമില്ല, കാരണം മിക്കവാറും എല്ലാ ക്ലാസ്സുകളും ഇംഗ്ലീഷ് തന്നെയാണ്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ ഇംഗ്ലീഷ് തന്നെയാണ്, അപ്പോൾ അതിനകത്ത് വലിയ മാറ്ററോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ നമുക്കിപ്പോൾ കേരളത്തിലാണെങ്കിലും ഔട്ട്സൈഡ് കേരളമാണെങ്കിലും അക്കാഡമിക്സിൽ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഡിഫറൻസ് ഒന്നും വരില്ല. പക്ഷെ നമ്മൾ സെക്കൻഡ് ഇയറിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഡയറക്ട്ലി നമ്മൾ എക്സ്പോസ്ഡ് ആവുന്നത് ക്ലിനിക്സിലേക്കാണ്. ആക്ച്വലി പറയുകയാണെങ്കിൽ സെക്കൻഡ് ഇയർ ഓൺവേർഡ്സ് ആണ് നമ്മൾ ശരിക്കും MBBS സ്റ്റുഡൻസ് ആയി മാറുന്നത്. സെക്കൻഡ് ഇയർ ഓൺവേർഡ്സ് ആണ് നമ്മൾ പേഷ്യൻസിനെ കാണാൻ പോകുന്നത്. സ്റ്റെത്ത് എടുത്തുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് നമ്മൾ ഇടപഴകേണ്ടി വരുന്നത് രോഗികളോടാണ്, സ്ട്രേഞ്ചേഴ്സിനോടാണ്. രോഗി എന്നെ പഠിക്കുന്ന സമയത്ത് സാറ് പറഞ്ഞിട്ടുള്ള വാക്കുകൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങൾ സംസാരിക്കുന്നത് ഒരു രോഗിയോടല്ല, നിങ്ങൾ സംസാരിക്കുന്ന ഒരു സ്ട്രേഞ്ചറോടാണ്. ആ സ്ട്രേഞ്ചറുടെ എന്ത് നമുക്ക് അവരുടെ ട്രസ്റ്റ് നമുക്ക് സമ്പാദിക്കേണ്ടതുണ്ട്, നമ്മൾ അവരെ ഒരു ഇൻവോൾവ് ചെയ്യാൻ പോകുന്ന ആളാണെന്നുള്ള ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം അവരുടെ അതിന് കുറേ ഡേറ്റ നമ്മൾ കളക്ട് ചെയ്യേണ്ടതുണ്ട്. ഇത് ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഏതാ ഡിസീസ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ പറഞ്ഞ ഈ സ്ട്രേഞ്ചറോട് ഇടപഴകേണ്ട രീതി, അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഭാഷയാണ് അല്ലേ. നമ്മൾ മെഡിക്കൽ കോളേജിലെ പഠനം പറയുമ്പോൾ പറയും അവിടുത്തെ അക്കാഡമിക്സ് എത്ര നല്ലതാണ്, അവിടുത്തെ ഫാക്കൽറ്റീസ് എത്ര നല്ലതാണ്, അല്ലെങ്കിൽ അവിടുത്തെ പഠിക്കുന്ന ഫെസിലിറ്റീസ് എത്ര നല്ലതാണ്. ഇതിനേക്കാളും കൂടുതലായിട്ട് ഒരു മെഡിക്കൽ സ്റ്റുഡൻസ് കൺസിഡർ ചെയ്യേണ്ടത് രോഗിയുടെ ബേർഡൻ ആണ്, ഡെഫിനറ്റ്ലി നമ്മൾ രോഗിയുടെ എണ്ണാണ്, അല്ലെങ്കിൽ എത്ര നന്നായിട്ട് രോഗിയായിട്ട് എക്സ്പോസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ കുറേ അധികം രോഗികൾ ഉണ്ടായിട്ടും കാര്യം ഉണ്ടായിരിക്കില്ല, നമുക്കത് കാണാനോ അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് യൂസ് ആവാൻ പറ്റില്ല. അപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും വലിയ ടൂൾ, അവരെ ഏറ്റവും വലിയ പുസ്തകം, അല്ലെങ്കിൽ അവരെ ഏറ്റവും വലിയ അവരെ പ്രൊഫസർ, അവരെ പഠിപ്പിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികളാണ്. രോഗികൾ എന്നുള്ളതിനേക്കാൾ കൂടുതൽ സാധാരണക്കാരാണെന്നുള്ളതാണ്. അപ്പോൾ ബേസിക്കലി എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ കേരളത്തിൽ തന്നെ കേരളത്തിലെ സാധാരണക്കാരുടെ ഇടയിൽ വർക്ക് ചെയ്യണമെന്ന് ചെറുപ്പം മുതലേ ആഗ്രഹിച്ച ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഉത്തരേന്ത്യയിലെ എവിടെയെങ്കിലും പോയിട്ട് ഹിന്ദിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ കൾച്ചറിൽ ജീവിക്കുന്ന അവിടുത്തെ സാധാരണക്കാരെ കണ്ട് പരിചയിക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി
പേഴ്സണലി എന്തുണ്ടായിരുന്നില്ല, ഒരു താല്പര്യം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഡിഫറെൻ്റ് ആയിട്ട് വേറൊരു ലാംഗ്വേജിൽ വേറൊരു ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഡെഫിനറ്റ്ലി ടെക്നോളജീസ് ഒക്കെ നമ്മൾ പഠിക്കാൻ പോകുമ്പം നമ്മൾ ദൂരം പോകുന്നതിനനുസരിച്ച് ചിലപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഇൻക്രീസ്ഡ് ആകും, അല്ലെങ്കിൽ ക്യാമ്പസിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. പക്ഷേ ഒരു മെഡിക്കൽ എഡ്യൂക്കേഷന് മോർ ഇമ്പോർട്ടൻ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന ഏരിയ. ചിലപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഇപ്പോൾ അമേരിക്കയിലോ അല്ലെങ്കിൽ യു കെയിലോ പോകുന്നെങ്കിൽ ആ ഒരു പോപ്പുലേഷനിലെ രോഗികളെയും ആ പോപ്പുലേഷനിലെ ആളുകളെയും പഠിച്ചിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട, പ്രധാനമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ സയന്റിഫിക് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ പോലും റീജിയൺ വൈസ് മാറുമ്പോൾ ഡിസീസുകൾ മാറുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ എല്ലായിടത്തും ഒരേപോലെ എല്ലാ ഡിസീസുകളും ഉണ്ടാവും. ഇപ്പോൾ ലൈക്ക് ആലപ്പുഴ സൈഡിലേക്ക്, അതായത് തീരപ്രദേശങ്ങളിലേക്ക് ഉണ്ടാവുന്ന ഡിസീസുകളും വയനാട് പോലെയുള്ള മലപ്രദേശങ്ങളിലേക്ക് ഉണ്ടാവുന്ന ഡിസീസുകളും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ സീസണലി ഉണ്ടാവുന്ന പനികൾ, കുരങ്ങു പനി എന്ന് പറയുന്ന സാധനം ആലപ്പുഴ പോയി അന്വേഷിച്ചാൽ കിട്ടുന്നുണ്ടാവില്ല, അത് വയനാട്ടിലേ കിട്ടുള്ളൂ. മന്ത് എന്ന് പറഞ്ഞ സാധനം അതുപോലെ വയനാട്ടിൽ കുറവായിരിക്കും, പക്ഷേ ആലപ്പുഴ റീജിയനിൽ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഡിഫറൻസുകളുണ്ട്. അപ്പോൾ കേരളവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിൽ ഡെഫിനറ്റ്ലി ഒരു ഡിഫറൻസ് ഉണ്ട്. സോ ഇതിനകത്ത് ഒരു ടൂൾ എന്ന് പറയാൻ വേണ്ടി ഒരു എക്സ്ട്രാ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എയിംസിലൊക്കെ പഠിക്കുകയാണ്, ഫോർ എക്സാമ്പിൾ ഡൽഹി എയിംസ് പറയുകയാണെങ്കിൽ അതിനൊരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്. അതായത് എവിടെയാണ് പഠിച്ചത്? ഡൽഹി എയിംസിലാണ്. ഓ, ഡൽഹി എയിംസിലാണ് അല്ലേ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിനുള്ളൊരു അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നുള്ളത് പറയാതെ പറയുന്ന ഒരു ഇംപ്ലൈഡ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ ഒരു ബ്രാൻഡിങ്ങിൽ ഒരു കാര്യം ഡെഫിനറ്റ്ലി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് തന്നെയാണ്. നല്ലൊരു റാങ്ക് കിട്ടിയ കുട്ടി എയിംസിൽ തന്നെ പഠിക്കേണ്ടതുണ്ടോ, അതോ കേരളത്തിലെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടേതായ രോഗികളെ കണ്ട് പഠിക്കണോ, അതോ ഈ റാങ്ക് വെച്ചതുകൊണ്ട് ഞാൻ എയിംസ് എന്തായാലും എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും. അപ്പോൾ ഈ പറയുന്ന ഒരു കാര്യമാണ്, ഒന്ന് ബ്രാൻഡ് വാല്യൂലൊരു കാര്യമുണ്ട്. പിന്നെ രണ്ടാമത്തെ ചില കുട്ടികൾ, ഇപ്പോൾ നമ്മുടെ തന്നെ ചില ടോപ്പേഴ്സിനോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഈ നാടൊന്ന് വിട്ട് പുറത്തൊന്ന് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണം, വേറൊരു കൾച്ചർ പഠിക്കണം, അങ്ങനത്തെ ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ട്. സോ അങ്ങനെയാണെങ്കിലും ഭയങ്കര അടിപൊളി. അതായത് നമ്മൾ പഠനത്തിലുള്ള ഡിഫറൻസ് കണ്ടിട്ട് വേറൊരു സ്റ്റേറ്റിൽ അല്ലെങ്കിൽ വേറെ ഈവൻ എയിംസ് ആണെങ്കിൽ പോലും വേറൊരു സ്റ്റേറ്റിലേക്ക് പോകേണ്ടതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ നമുക്കൊരു ജീവിതത്തിലുള്ള ഡിഫറൻസ് ഉണ്ട്, വെറൈറ്റി ഒരു വേറിട്ടൊരു ജീവിത ശൈലി പഠിക്കണം, അങ്ങനത്തെ ഒരു ആവശ്യത്തിനാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും. പിന്നെ ഡെഫിനറ്റ്ലി ബ്രാൻഡ് വാല്യൂ. ഇന്ത്യൻ്റെ പ്രസിഡന്റ് സൈൻ ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒരു വാല്യൂ തന്നെയാണ്. കേരളത്തിലാണെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിൻ്റെ ബി സി സർട്ടിഫിക്കറ്റ് ഡെഫിനറ്റ്ലി നമുക്ക് ആ ബ്രാൻഡ് വാല്യൂ എന്തായാലും കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല പിന്നെ അവിടുത്തെ സ്റ്റുഡൻസിന്റെ കാലിബർ, നമ്മൾ കൂടെ പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസിന്റെ കാലിബർ, ഓൾ ഇന്ത്യ ലെവലിലുള്ള ടോപ്പ് 100 സ്റ്റുഡൻസ് ആവും അവിടേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ അവരെ ഹോപ്പ്, അവരെ എയിം, അവർ പഠിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ ശരിക്കും നമ്മുടെ ഫ്രണ്ട്സ് അവിടെ നമ്മളെ ഫ്രണ്ട്സ് ആ ഒരു ലെവലിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂടെയുള്ള ഒരു ഭയങ്കര ലെവലിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ ഓട്ടോമാറ്റിക്കലി ലെവലിലേക്കായി മാറും. കുറച്ചും കൂടി ആദ്യം തന്നെ കുറേ ചിന്തയുള്ള ഒരാൾ എന്നുള്ളതൊന്നുമല്ല, ഓക്കെ, നമ്മൾ എന്താ പറയുക, ഒരു നെയ്ബറിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്, നമ്മൾ ഇവോൾവ് ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ. സോ അപ്പോൾ അത് ഡെഫിനറ്റ്ലി അതിനൊരു വാല്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണലി പറയുകയാണ്, ഇപ്പോൾ ഡൽഹി എയിംസിലൊക്കെ പോകാനുള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഈ ബ്രാൻഡ് വാല്യൂ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി അങ്ങോട്ട് തന്നെ ചൂസ് ചെയ്യാം. പക്ഷേ നിങ്ങളൊരു എന്താ പറയുക, പഠനത്തെ സംബന്ധിച്ചിട്ട് ബെറ്റർ ആയിട്ടുള്ള പഠനം അവിടെ കിട്ടും എന്നുള്ള നിലയിൽ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് ഒരു ബെറ്റർ ചോയ്സ് ആയിരിക്കും. ശരിക്കും നിങ്ങൾ വെരി എന്താ പറയുക, ടു ദ പോയിന്റ് കൺക്ലൂഷൻ ആയി പറയുകയാണെങ്കിൽ, നിങ്ങൾ അക്കാഡമിക്കിൻ്റെ ഒരു മികവിന് മാത്രം വേണ്ടിയിട്ടാണ് എയിംസിലേക്ക് പോകുന്നത് എങ്കിൽ അത് നിങ്ങൾക്കൊരു ബെറ്റർ ഒരു നല്ല തീരുമാനമായിരിക്കില്ല. അതിനേക്കാളും കൂടുതൽ അക്കാഡമിക്സും രോഗികളെയും ഇന്ററാക്ട് ചെയ്യാൻ നിൽക്കുന്നത് സ്വന്തം നാട്ടിലുള്ള നിങ്ങൾ സ്വന്തം അസുഖങ്ങളാണ്. കേരളത്തിൽ ഞാൻ പറയുമ്പോൾ കേരളത്തിലെ തന്നെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് ഹെഡ് ടു ഹെഡ് ആണ് കേട്ടോ. ഒന്ന് ഭയങ്കര മെച്ചവും മറ്റേത് അത്ര പോരാ, അങ്ങനെയൊന്നും അല്ല പറയുക, ഹെഡ് ടു ഹെഡ് നിൽക്കുന്ന രണ്ട് കോളേജുകളാണ്. ഇനി കോട്ടയം മെഡിക്കൽ കോളേജ്, ആലപ്പുഴ, തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഇതൊക്കെ പറയുകയാണെങ്കിലും ഇവരും ഹെഡ് ടു ഹെഡ് നിൽക്കുന്ന കോളേജുകളാണ്. ഡിഫറൻസ് അവിടെ ഉണ്ട്, കാരണം അവർ സ്റ്റാർട്ട് ചെയ്ത് ഇയേഴ്സ് വ്യത്യാസമുണ്ട്. കാരണം വർഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന വർഷം, യെസ്, പാരമ്പര്യം എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്ത വർഷങ്ങൾ കുറേ കൂടുന്നതിനനുസരിച്ച് കുറേ കാര്യങ്ങൾ ഇവോൾവ് ചെയ്തു. ഫോർ എക്സാമ്പിൾ കുറേ ഐ സി യുസ്, ഇപ്പോൾ പീഡിയാട്രിക്കിൽ ഒരു സിമ്പിൾ ഐ സി യു ഉള്ളത് മാതിരി ആയിരിക്കില്ല, അതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള വളരെ കുട്ടികളെ, ചെറിയ കുട്ടികളെ ഐ സി യു, അതിൽ തന്നെ ഏജ് ഡിഫറൻസ് ഉള്ള വേറെ വേറെ ഐ സി യുസ്, ന്യൂ ബോൺ, അല്ലെങ്കിൽ വേറെ എന്താ പറയുക, പ്രീ ടേമിൻ്റെ പല ലെവലിലുള്ള ഐ സി യുസ് ഒക്കെ വർഷങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ഇവോൾവ് ചെയ്ത് വരും ഓരോ കോളേജസ്. സോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ ഇയേഴ്സ് വെച്ചൊരു ഡിഫറൻസ് ഉണ്ടെങ്കിലും, പക്ഷേ പോപ്പുലേഷൻ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പോണ പോപ്പുലേഷൻ എല്ലായിടത്തും ഏറെക്കുറെ സെയിം തന്നെയായിരിക്കും ഉണ്ടാവുക. ഈവൻ ഇയേഴ്സ് കഴിയുന്നവർ സ്പെഷ്യാലിറ്റീസ് പലതും വരും, കാരണം സൂപ്പർ സ്പെഷ്യാലിറ്റീസ് കോഴ്സുകൾ പലതും ഉണ്ടായിരിക്കും. ചില സ്ഥലത്ത് കാർഡിയോ, ന്യൂറോ, നെഫ്രോ എന്നുള്ള സ്പെഷ്യാലിറ്റി ഉണ്ടാവുന്നതിനനുസരിച്ച് കുറേ പേഷ്യൻസ്, കുറേ ആളുകൾ ആ കോളേജിനെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പേഷ്യൻ്റ് ലോഡ് ഒരുപാടായിരിക്കും.
അപ്പോൾ ബേസിക്കലി പറയുകയാണ് അക്കാഡമിക്സ് ആണ് പഠിത്തമാണ് നിങ്ങൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഈ കേരളത്തിന് പുറത്ത് മറ്റെവിടെയെങ്കിലും പോയി പഠിക്കുക എന്നുള്ളതിന് വലിയ റോളില്ല. പക്ഷെ പുറത്ത് പോയിട്ടുള്ള ഒരു ബ്രാൻഡ് വാല്യൂ അല്ലെങ്കിൽ അവിടുത്തെ ഒരു അടിച്ചുപൊളി ലൈഫ്, അടിച്ചുപൊളി എന്ന് മാത്രമല്ല കേട്ടോ, അവിടുത്തെ ഒരു വേറിട്ടൊരു ലൈഫാണ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലെ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളതിൻ്റെ ആ കൾച്ചർ, ആ ഒരു എന്താ പറയുക, ആ ഒരു സ്റ്റാറ്റസ്, പിന്നെ അവിടെയുള്ള ആളുകളായിട്ടുള്ള ഇൻട്രാക്ഷൻസ്, പിന്നെ ഹയർ സ്റ്റഡീസിലേക്ക് പോകുന്നത്, ഇപ്പോൾ പറയുകയാണെങ്കിൽ എയിംസിലെ ഒരുവിധം പേര് ഹയർ സ്റ്റഡീസിലേക്ക് പോകുന്നതിൻ്റെ പ്രൊപ്പോർഷൻ വളരെ കൂടുതലാണ്. വെസ്റ്റേൺസിലേക്ക് പോകുന്ന റിസർച്ചിലേക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് വേണ്ടി യു കെയിലേക്കോ യു എസിലേക്കോ പോകുന്നതിൻ്റെ പ്രൊപ്പോർഷൻ എയിംസിൽ വല്ലാണ്ട് കൂടുതലാണ്. അപ്പോൾ ആ ഒരു നിലയിലേക്ക് ആലോചിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അതെടുക്കാം. അക്കാഡമിക്സ് പ്യുവർലി മാത്രം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലെ തന്നെ എടുക്കാം. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുന്നത് അഞ്ച് വർഷത്തെ ജീവിതം, അഞ്ച് വർഷത്തെ ജീവിതം ദൂരെ ഒരു നാട്ടിൽ നമ്മുടെ ഫാമിലിയിൽ നിന്ന് എവേ പോകുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, അല്ലെങ്കിൽ വീടായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് എടുക്കുന്നതിന് വളരെയധികം അഡ്വാൻറ്റേജ് ഉണ്ടാവും. ആൻഡ് ഫൈനലി നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ആളും അവിടെ നിൽക്കുന്ന ആളും തമ്മിൽ ആസ് എ ഡോക്ടർ എന്നുള്ള നിലയിൽ വരുമ്പം ഈ ബ്രാൻഡ് വാല്യൂലല്ലാതെ വേറൊരു ഡിഫറൻസ് ഉണ്ടാവുകയില്ല. സോ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ഞങ്ങളീ പറഞ്ഞ രണ്ട് കാറ്റഗറിയിൽ എന്തെല്ലാമാണ് നിങ്ങളുടെ പോയിന്റ്സ് എന്ന് ആലോചിക്കുക, അതിനുശേഷം ഒരു തീരുമാനം എടുക്കുക. അതല്ലാതെ നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് ഉണ്ടെന്നുള്ളത് കൊണ്ട് മാത്രമായിട്ട് നിങ്ങൾ പുറം നാട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവിടെ പോയാൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കിട്ടും, സ്പെഷ്യലായിട്ട് പഠിക്കാം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾ കുറച്ചുകൂടി വീട്ടിലാണ്, കുറച്ചുകൂടി ഹോം മാനാണ്, നിങ്ങൾക്ക് നാട്ടിലെ ആൾക്കാരെ, നാട്ടിലെ രോഗികളെയും നാട്ടിലെ പോപ്പുലേഷനെയാണ് നിങ്ങൾക്ക് അറിയേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നാട് തന്നെ ചൂസ് ചെയ്യുക. കൂടെ തന്നെ എനിക്ക് തോന്നുന്നത് ഡൽഹി എയിംസ് അല്ലാണ്ട് പെരിഫറൽ എയിംസ് ഉണ്ട്, അത് ചൂസ് ചെയ്യുന്ന പറയുകയാണെങ്കിൽ എന്താണ് പറയാനുള്ളത്? അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പെരിഫറൽ എയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എയിംസുകളെല്ലാം ഒരു മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളാണ്. ബട്ട് സ്റ്റിൽ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടിലൊരു 60 വർഷമായ അല്ലെ 65 വർഷമായ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമ്മുടെ നാട്ടിൽ റൺ ചെയ്യണ്ടല്ലേ. 50 വർഷത്തിന് മുകളിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമ്മുടെ നാട്ടിൽ റൺ ചെയ്യുമ്പോഴും പുറത്ത് 8 വർഷമായ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് റൺ ചെയ്യുന്ന തമ്മിൽ ഡെഫിനറ്റ്ലി ഇവൻ അത് എയിംസിന് പേരുണ്ടെങ്കിൽ കൂടി ഡെഫിനറ്റ്ലി വലിയ ഡിഫറൻസ് ഉണ്ട്. കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെഫിനറ്റ്ലി നമുക്ക് കൺക്ലൂഷൻ പറയാൻ പറ്റും. കാരണം അത്രയും ഏജ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ കിടക്കുമ്പോൾ നമ്മളൊരു 8 or 10 years മാത്രം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എല്ലാ സ്പെഷ്യാലിറ്റിയും റൺ ആവാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ പോയി പഠിക്കുന്നെങ്കിലും ബെറ്ററായിരിക്കില്ല. സ്റ്റിൽ ഡൽഹി എയിംസ് എന്നുള്ളത് നമുക്ക് ആ ഒരു ബ്രാൻഡ് വാല്യൂ അതിന്റെ ആ വാല്യൂ ആക്ച്വലി അവിടെ കിടക്കുന്നുണ്ട്. അന്ന് എയിംസിൽ പോയപ്പോൾ കിട്ടിയ അതൊരു ഇതാണ്. ലൈക്ക് നമ്മൾ എയിംസിൽ പോവുക, എയിംസിലൂടെ നടക്കുക, അല്ലെങ്കിൽ എയിംസിലുള്ള ആൾക്കാരെ കാണുക എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നു ഇവരൊക്കെ നമ്മളെക്കാൾ സുപ്പീരിയർ ആയിട്ടുള്ള ആളുകളാണ് എന്നുള്ളൊരു ഫീല് നമുക്ക് തന്നെ തോന്നും. അപ്പോൾ ബേസിക്കലി ആ ഒരു ഫീല് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഡൽഹി എയിംസ് അപ്പോൾ നിങ്ങളത് ആലോചിച്ചിട്ട് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ തന്നെ ആലോചിക്കുക നാടാണോ ഇതാണോ ഏത് തരത്തിലുള്ള ജീവിതമാണോ നിങ്ങൾക്ക് വേണ്ടത് ചൂസ് ചെയ്യുക. ആൻഡ് പെരിഫറൽ എയിംസ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലൊരു അഡ്മിഷൻ കിട്ടുമെന്നുണ്ടെങ്കിൽ ബെറ്റർ നമ്മൾ കേരളത്തിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. അത്ര ഏജ് അല്ലാത്ത അങ്ങോട്ടേക്ക് പോകണ്ട. ഇനി കേരളത്തിലെ അഡ്മിഷൻസിൽ ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ ഗവൺമെൻറ് കോളേജുകളിൽ എത്താൻ ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ റാങ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ യു ക്യാൻ ഡെഫിനറ്റ്ലി ചൂസ് എന്ത് പെരിഫറൽ എയിംസ് ചൂസ് ചെയ്യാന്നുള്ളതാണ്. സോ ഈ ഒരു ക്വസ്റ്റിൻ്റെ കാര്യം നമ്മൾ ഏകദേശം ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടാവും, നിങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽ പെട്ട ആളാവില്ല, കുറച്ചുകൂടി റാങ്ക് കുറവായുള്ള ആൾ എന്തായാലും. സോ ഡെഫിനറ്റ്ലി ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. നമ്മൾ ഇതുപോലെ ഓരോ സെറ്റിംഗിൽ ഇരുന്നിട്ട് നമ്മൾ ആ ഓരോ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണ്ടി ഡിസ്കസ് ചെയ്തായിരുന്നേക്കും. സോ ഓൾ ദ ബെസ്റ്റ് ഫോർ യുവർ അഡ്മിഷൻസ് ആൻഡ് നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.